ഹായ് ഫ്രണ്ട്സ്, ഞാൻ അന്നമ്മ സജു, റെയിൻഡ്രോപ്സ് കളക്ഷൻസ് കൊല്ലം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സെമി സിൽക്കിൽ ഷിഫോൺ ദുപ്പട്ടയോടുകൂടി വരുന്ന ചുരിദാർ മെറ്റീരിയലും അതേപോലെ തന്നെ പ്യുവർ കോട്ടണിൽ ഷിഫോൺ ദുപ്പട്ടയോടുകൂടി വരുന്ന ചുരിദാർ മെറ്റീരിയലുമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേരും സ്ഥലവും വെച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളൊരു അടിപൊളി ഒരു ജോർജറ്റിൻ്റെ ചുരിദാർ മെറ്റീരിയൽ ഗിഫ്റ്റായിട്ട് നൽകുന്നതാണ് സെപ്റ്റംബർ 5-ാം തീയതി നടക്കുന്ന ലക്കി ഡ്രോയിലൂടെ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ കാണുന്നത് ഒരു സെമി സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ഒരു റെഡിഷ് മജന്തായും മസ്റ്റാർഡ് യെല്ലോ കോമ്പിനേഷനിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. 2.5 മീറ്റർ ലെങ്തും നല്ല വിട്ടുമുള്ള ചുരിദാർ മെറ്റീരിയലാണ്. ഫുള്ളൊരു ബ്ലാക്ക് പ്രിൻ്റാണ് ഇതിനകത്ത് പോയേക്കുന്നത്. ഇതിനകത്ത് ഫുൾ മിറർ വർക്കും പോകുന്നുണ്ട്. മിററും ഒറിജിനൽ മിററാണ്. മിററിൻ്റെ ചുറ്റും ഒരു മസ്റ്റാർഡ് യെല്ലോ കളറിലെ ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്. ഇതിൻ്റെ എൻ പോർഷനിലോട്ട് വരുമ്പോൾ മസ്റ്റാർഡ് യെല്ലോ കളറിലെ ഒരു വലിയ ബോർഡർ പോകുന്നുണ്ട്. ബാക്ക് വശം ഈ ഡിസൈനുണ്ട്. മിററില്ല, പ്ലെയിൻ ആയിട്ടാണ്. ബാക്കിൻ്റെ എൻ പോർഷനിൽ വരുമ്പോൾ ഒരു 2 ഇഞ്ച് വീതിയിലുള്ളൊരു ബോർഡർ പോലെ ഈ ഡിസൈൻ പോകുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. ദുപ്പട്ടയിലും ഫുള്ളും മിറർ പോയിട്ടുണ്ട്. ഷിഫോണിലാണ് ദുപ്പട്ട വരുന്നത്. 2.5 മീറ്റർ ലെങ്ത് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഷിഫോൺ ദുപ്പട്ടയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിൽ മസ്റ്റാർഡ് യെല്ലോ കളറിൽ ബ്ലാക്ക് കളറിലെ പ്രിൻ്റ് വരുന്ന ബോട്ടം പീസാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് മസ്റ്റാർഡ് യെല്ലോ വിത്ത് ടീൽ ബ്ലൂവിൻ്റെ കോമ്പിനേഷനാണ് വരുന്നത്. 2.5 മീറ്റർ ലെങ്തും നല്ല വിട്ടും ഉണ്ട് മെറ്റീരിയലിന്. ഇതിനകത്ത് ഫുൾ മിറർ പോകുന്നുണ്ട്. എൻ പോർഷനിലോട്ട് വരുമ്പോൾ ഈ ബ്ലൂ കളറിലെയാണ് ബോർഡർ പോകുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ ഈ 2 കളറിൻ്റെയും കൂടെ കോമ്പിനേഷനിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ലെങ്തും 2.5 മീറ്റർ തന്നെ ഉണ്ട്. ദുപ്പട്ടയിലും നടുക്കൂടുള്ള ഗ്ലാസ് വർക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ടിൽ ബ്ലൂ കളറിൽ വരുന്ന കോട്ടൺ ബോട്ടമാണ്. അതിനകത്തൂടെ ബ്ലാക്ക് കളറിലെ ഡിസൈനാണ് പോകുന്നത്, പ്രിൻ്റാണ് പോകുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380, 1380. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് രാമ ഗ്രീൻ ആൻഡ് ബ്രിക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് നിങ്ങൾ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ബ്ലൂ ആയിട്ട് തോന്നും, പക്ഷേ ഇത് ബ്ലൂ അല്ല, ഒരു രാമ ഗ്രീനും ബ്രിക്കിൻ്റെയും കൂടെ ഷെയ്ഡ് വരുന്നതാണ്. ഇതിനകത്ത് ഫുള്ളും മിറർ വർക്ക് പോകുന്നുണ്ട്. അതിൻ്റെ എൻ പോർഷൻ എത്തുമ്പോൾ ബ്രിക്ക് ഷെയ്ഡിൻ്റെ ഒരു വലിയ ബോർഡറാണ് പോകുന്നത്. ഇതിനകത്തെല്ലാം ബ്ലാക്ക് പ്രിൻ്റ് ഉണ്ട്. ഒരു ഫ്ലവറിൻ്റെയും ഒക്കെ ഡിസൈൻ വരുന്നൊരു പ്രിൻ്റ് പോകുന്നുണ്ട്. ബാക്ക് വശത്തും എൻ പോർഷൻ വരുമ്പോൾ ഈ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. ബോർഡർ പോകുന്നുണ്ട്. 2-2.5 ഇഞ്ചോളം വീതിക്ക് ബോർഡർ പോകുന്നുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയിലും നിറച്ച് മിറർ പോകുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം കോട്ടണിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380, 1380. നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് റെഡിഷ് മജന്തായും മസ്റ്റാർഡ് യെല്ലോയിലും വരുന്നൊരു കോമ്പിനേഷനാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടതും ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലായിരുന്നു. അതും ഇതും തമ്മിൽ ഡിസൈനകത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ. കളർ കോമ്പിനേഷൻ ഒന്നാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. നിങ്ങൾക്ക് ഏതാ വേണ്ടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സ്ക്രീൻഷോട്ട് വേണം എടുത്ത് ഞങ്ങൾക്ക് ഇട്ട് തരാനായിട്ട്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ ഡിസൈനിലും വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ബോട്ടം
കോട്ടണിൽ വരുന്ന മസ്റ്റാർഡ് യെല്ലോ കളറിൽ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380, 1380. ഇനി അതിൻ്റെ അടുത്ത കളർ കോമ്പിനേഷൻ വരുന്നത് ഓറഞ്ചും ഒരു ഗ്രീനിൻ്റെയും കൂടെ കോമ്പിനേഷനാണ്. ഇതും 2.5 മീറ്റർ തന്നെ ലെങ്തുള്ള മെറ്റീരിയലാണ്. ഇതിനകത്തൊരു മുദ്രയുടെ ഡിസൈനാണ് പോയേക്കുന്നത്, മുദ്ര പ്രിൻ്റാണ് പോയേക്കുന്നത്. അതേപോലെ തന്നെ ഒരു ലീഫിൻ്റെ ഡിസൈനും ചെറിയ ഗ്ലാസും സൈഡിൽ കൂടെ വർക്ക് പോയിട്ടുണ്ട്. താഴ്ഭാഗത്തോട്ട് വരുമ്പോൾ ഈ ഗ്രീനിൻ്റെ കളറാണ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. ഇതുപോലെ വരും ദുപ്പട്ട. ഇതൊരു നല്ല കളർ കോമ്പിനേഷനാണ്. ഇതിൻ്റെ ബോട്ടം പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ പ്രൈസ് 1380, 1380. ഇനി നമ്മൾ കാണുന്നത് കോട്ടണിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. ആദ്യം കാണുന്നത് ഒരു നേവി ബ്ലൂവിനകത്ത് വൈറ്റ് ബാഡിക് ഡിസൈൻ വരുന്ന ചുരിദാർ മെറ്റീരിയലാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിലാണ്. ബ്ലാക്ക് കളറിനകത്ത് റെഡിൻ്റെ ഡിസൈനും താഴോട്ട് വരുമ്പോൾ വൈറ്റിൻ്റെ ബാഡി പ്രിൻറ്റും കൂടെ വരുന്നതാണ്. ഒരു 2.5 മീറ്റർ ലെങ്ത് വരുന്ന നല്ലൊരു ദുപ്പട്ടയാണ്. നല്ല ഷിഫോണാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബോട്ടം വരുന്നത് റെഡ് കളറിലെ കോട്ടൺ ബോട്ടമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380, 1380. ഈ നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് യെല്ലോയിലും കോഫി ബ്രൗണിലും വരുന്നതാണ്. ഗോൾഡൻ യെല്ലോ കളറ് 2.5 മീറ്റർ ലെങ്ത് ഉള്ളൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇതിൻ്റെ ലെങ്ത് ഒരു 2.5 മീറ്റർ തന്നെ വരുന്നുണ്ട് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇതിൻ്റെ വീതി നമ്മുടെ സാധാരണ ദുപ്പട്ടയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇച്ചിരി കുറവ് വരും. പക്ഷേ അതതിൻ്റെ മോഡലാണ് ആ ഒരു ദുപ്പട്ട. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380, 1380. ഇനി നെക്സ്റ്റ് കളർ കോമ്പിനേഷൻ വരുന്നത് ഒരു റെഡിഷ് മജന്ത ആൻഡ് ബ്ലാക്കിൽ വരുന്നതാണ്. 2.5 മീറ്റർ ലെങ്ത് തന്നെയുള്ള ഒരു ടോപ്പ് പീസാണിത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു റെഡ് ആൻഡ് ബ്ലാക്കിലാണ്. നമ്മുടെ ടോപ്പിനേക്കായി ഒരു സ്വല്പം കൂടി കളർ കൂടുതലുണ്ട് ദുപ്പട്ടയ്ക്ക്. ഇതിൻ്റെ ബോട്ടം റെഡ് കളറിൽ വരുന്നു. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ പ്രൈസ് 1380, 1380. നിങ്ങളിപ്പോൾ കണ്ട ചുരിദാർ മെറ്റീരിയൽസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞങ്ങൾ കരുതുന്നു. അതിലേതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. ഞങ്ങളുടെ പേയ്മെൻ്റ് എല്ലാം ഗൂഗിൾ പേ വഴിയും ഫോൺ പേ വഴിയും അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ ഈ മെറ്റീരിയൽസ് എല്ലാം പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവ് ചെയ്ത് എല്ലാവരും ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ പേര് സ്ഥലവും വെച്ച് കമൻറ്റ് ചെയ്ത് നമ്മളുടെ കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം. താങ്ക്